ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും M4 മറ്റൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ വന്ന വീഡിയോ എൻ്റെ വീട്ടിലെ കുറച്ച് പക്ഷികളും കോഴികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അവിടെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളെ കോഴികൾ ഇതൊക്കെയാണ്. അപ്പോൾ കംപ്ലീറ്റ് നാടൻ കോഴികളുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ടോപ്പ് ഭാഗത്താണ് നമ്മൾ ലവ് ബേർഡ്സിൻ്റെ കൂടും കാര്യങ്ങളെല്ലാം സെറ്റ് ആയിട്ടുള്ളത്. ഇപ്പോൾ പുതുതായിട്ട് 2 കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ചൂടായതുകൊണ്ട് കുഞ്ഞുങ്ങളെ വിരിയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ നമ്മൾ പുതിയൊരു സന്തോഷം എന്ന് പറയുകയാണെങ്കിൽ ഒരു നാടൻ കോഴി കുഞ്ഞുങ്ങളെ വിരിയിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കുക. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമുക്കൊരു നല്ലൊരു നാടൻ കോഴിയെ കിട്ടി. അപ്പോൾ ആ നാടൻ കോഴിക്ക് നമ്മൾ അടവച്ചിട്ട് മൊത്തം നമ്മൾ 10 മുട്ടയാണ് വെച്ചിട്ടുണ്ടായത്. അതിൽ 4 കോഴികളെ 21 ദിവസം കൊണ്ട് തള്ളക്കോഴി വിരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി വന്ന 6 മുട്ട നമ്മൾ പിറ്റേ ദിവസം പൊട്ടിച്ചപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം ഉണ്ടായത്. കാരണം അപ്പോൾ ബാക്കി വന്ന് നമ്മുടെ 6 മുട്ടയ്ക്ക് എന്താ സംഭവിച്ചത് നമുക്ക് അറിയണ്ടേ. അപ്പോൾ നിങ്ങൾ ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതിനുശേഷം നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കോഴി 4 കുഞ്ഞുങ്ങളെ വിരിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ഒരു 6 മുട്ട ബാലൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ മുട്ടയൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നമ്മളിപ്പം ഫസ്റ്റ് എടുത്ത മുട്ടയിൽ ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ കാര്യമായിട്ടുള്ളൊരു അനക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്താ സംഭവിച്ചത് നമുക്കറിയില്ല. നമ്മൾ കറക്റ്റ് 21 ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ എടുത്തത്. അപ്പോൾ 24 ദിവസം തന്നെ നമുക്ക് കോഴി കുഞ്ഞുങ്ങൾ 4 വിരിഞ്ഞ് കിട്ടുകയും ചെയ്തു. ബാക്കി വിരിയാത്ത മുട്ടകളാണ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമുക്ക് ഭയങ്കര വിഷമമായി. കാരണം വെച്ചാൽ ഇത്രയും ദിവസം നമ്മൾ കോഴിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയത് 4 കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ബാക്കിയെല്ലാം മുട്ടകത്ത് ചാവുകയും ചെയ്തതുകൊണ്ട് ഭയങ്കര വിഷമമായി പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുമെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശം താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ പരമാവധി നോക്കിയിട്ടാണ് മുട്ട പൊട്ടിച്ചെടുത്തത്. പക്ഷെ എന്നാലും നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം നമുക്ക് ഈ ഒരു ഫാൾട്ട് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഈ കമൻറ്റ് വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട കാണുമ്പോൾ സങ്കടവും അതുപോലെ തന്നെ നമുക്ക് ഇവരെ കാണുമ്പോൾ ഒരു സന്തോഷവുമുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ലവ് ബേർഡ്സ്. അപ്പോൾ നമ്മൾ ഈ ഒറ്റ ഷെഡിലാണ് ലവ് ബേർഡ്സ് അതുപോലെ തന്നെ കോഴി എല്ലാം ഒന്നിച്ചാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ലവ് ബേർഡ്സിൻ്റെ കൂടുകളൊക്കെ നമ്മൾ ടോപ്പ് ഭാഗത്തുള്ള മൺകുടത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്യാമറയും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ട് എന്തോ പക്ഷിക്ക് എന്തോ ചെറിയൊരു പേടി പറ്റിയതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ആരും നമ്മളെ കയ്യിലേക്ക് പാറി വരുന്നില്ല. സാധാരണ നമ്മളിങ്ങനെ തുളസിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അവർ എല്ലാവരും ഒന്നിച്ച് നമ്മുടെ കയ്യിലേക്ക് ഓടി വരുന്നതാണ്. അപ്പം എന്താ കാരണം എന്നറിയില്ല. നമുക്കിതിൻ്റെ ഒന്നിച്ചുള്ള ആ ഒരു സമയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ്. ആ അനുഭവം നിങ്ങൾക്ക് മനസ്സിലാവേണ്ടി ശരിക്കും നിങ്ങളിതുപോലെ കുറച്ചൊരു 2 പക്ഷികളും വളർത്തിയിരുന്നവർക്ക് അതിൻ്റെ ഒരു സുഖം കറക്റ്റായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ശരിക്കും നല്ലൊരു രസമാണ് നമ്മളെ പക്ഷികളൊക്കെ നമ്മളെ കയ്യിലേക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചില സമയം ഈ ബോറടി സമയത്തൊക്കെ നമ്മൾ കൂട്ടിലേക്ക് വന്ന് ഇതുപോലെ ഒരു തുളസിയെ കൊടുക്കും. ശരിക്കും നല്ലൊരു മനസ്സിനൊരു സുഖമാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഈ പക്ഷികളെയും അതുപോലെ കോഴികളെ ഒന്നിച്ചിട്ട് വളർത്തുന്നത്. നമ്മൾ അത്യാവശ്യം നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയൊക്കെ നമ്മൾ ലവ് ബേർഡ്സ് അവിടെ ഒന്നിച്ച് കഴിക്കുന്നുണ്ട്. അതുപോലെ ഗോതമ്പ് അങ്ങനെ ഐറ്റംസൊക്കെ ഇപ്പം അത്യാവശ്യം ഇവരും കഴിച്ചു തുടങ്ങി. അപ്പോൾ അവൻ ജസ്റ്റ് ഇപ്പം വിളിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവനൊരു കൊള്ളിയെടുത്ത് ജസ്റ്റ് ആ നിലത്ത് കുത്തുമ്പോഴേക്ക് എല്ലാ കോഴികളും അവൻ്റെ അടുക്ക ഓടിയെത്തും. അപ്പോൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ എവിടെ ചെതലുണ്ടോ അവിടെ നിന്ന് ഫുൾ ഇവൻ ചെതൽ ശേഖരിച്ചിട്ട് നമ്മൾ കോഴികൾ കൊണ്ട് കൊടുക്കും. അപ്പം ഇവള് പേര് വിളിച്ചു കഴിഞ്ഞാൽ അവൻ എവിടെ ഉണ്ടെങ്കിലും ഉറക്കെ കൂവും. ജസ്റ്റ് നമുക്ക് അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
നമ്മളിങ്ങനെ ക്യാമറയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പക്ഷികൾ താഴേക്ക് ഇറങ്ങിയിട്ടില്ല. നമ്മൾ കൂട്ടിന് പുറത്ത് വന്നപ്പോൾ എല്ലാ പക്ഷികളും താഴെ ഇറങ്ങി അവരെ കോഴിയൊത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിച്ചു തുടങ്ങി. അപ്പോൾ ഭയങ്കര രസമാണ് സംഭവം. അപ്പോൾ നമുക്ക് ഇതുപോലുള്ളൊരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ എന്ത് വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ചാനൽ ഇതുപോലെയുള്ള ഒരുപാട് പക്ഷികളുടെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ സാങ്കേതിക കാരണത്താൽ നമ്മൾ ആ വീഡിയോസ് കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അതിനുശേഷം നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മൾ വീണ്ടും അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മൾ ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസ് ഒരുപാട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നത് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ആണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോ നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാം. സൈനിങ് ഔട്ട്, മീ അനൂപ്.